ഒരാഴ്ചയായിട്ടും മാറാത്ത തൊണ്ടവേദന സഹിക്കാൻ വയ്യാതായപ്പോഴാണ് നമുക്ക് ഇഞ്ചി മിഠായി ഉണ്ടാക്കിയാലോ എന്നുള്ള ആശയം വന്നത്. അപ്പോൾ നമ്മൾ വീണ ചേച്ചി ഇഞ്ചി മിഠായി തന്നെ ഉണ്ടാക്കാനായി നമ്മൾ തീരുമാനിച്ചു. അപ്പോൾ നമ്മൾ ഇഞ്ചി കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതേപോലെ പേസ്റ്റ് പോലെ അരിച്ചെടുത്തിട്ട് നമ്മളൊരു പാനിലേക്ക് ഒഴിച്ച് കൊടുക്കുക. ദെൻ അതിലേക്ക് നമ്മൾ 1 കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കുക. ഇവിടെ മെഷർമെൻറ്റ്സൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അതൊന്ന് നല്ലോണം ഒന്ന് കമ്പൈൻ ചെയ്തിട്ട് നല്ലോണം ഇതിങ്ങനെ ബബിൾസ് പോലെ വരും. അതിലത്തെ വെള്ളം ഒക്കെ വറ്റി പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ കുറച്ച് കൂടിപ്പോയി, അതിങ്ങനെ കാരമലൈസ് ആയ പോലെ ആയി. അത്രയും ആവണ്ട. അപ്പോൾ നമ്മൾ കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് എങ്ങനെയെങ്കിലൊക്കെ ഇഞ്ചി ഒന്ന് അകത്താക്കുമല്ലോ എന്ന് കരുതി അത് ഒരു എണ്ണ തടവിയ പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്ത് അപ്പത്തിന് കട്ട പിടിച്ചിട്ടോ. അപ്പോൾ ഫ്ലോപ്പായി എന്ന് പറയാം, പക്ഷേ സംഭവം ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കണം. ഇങ്ങനെ കട്ടായിട്ടാണ് എനിക്ക് കിട്ടിയത്. ശരിക്കും ലൈറ്റ് കളറാണ് വരേണ്ടത്. അപ്പോൾ ബൈ ഫ്രം കുഞ്ഞാമിനാസ്.